നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ. ഞാനെന്ന ഭാവത്തിൽ നാടു ഭരിക്കുന്ന സ്വേച്ഛാധിപത്യം തളരണം. കൈവന്നൊരവസരം ആയുധമാക്കി നാം വോട്ടുകൾ കൊണ്ട് പോരാടണം. ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ. എവിടെയൊരു മർത്യന്റെ കണ്ഠമിടറുന്നു, അവിടെ കനീവിന്റെ തിരിയുമായെത്താൻ. എവിടെയൊരു ജനതൻ രോദനം കേൾപ്പൂ, അവിടങ്ങളിൽ സ്നേഹത്തണലായി മാറാൻ. ഒന്നാണ് നമ്മൾ എന്നൊരു ബോധം ഉയരുവാൻ UDF തന്നെ വരേണം. എല്ലാവർക്കും തണലായി നിന്നൊരു സർക്കാർ പാവങ്ങൾക്കെവിടെയും തുണയേകിയില്ല. വികസന ചിഹ്നത്തിൽ നൽകണം ഒരു വോട്ട്. ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ. പ്രളയവും ദുരിതം വിതച്ചു, ദുരിതനിധിയിലും കൈയിട്ടു വാരി. സ്ത്രീകൾക്ക് നേരെ കാട്ടാളനായ MLA കണ്ട് കേരളം ഞെട്ടി. സ്വർണ്ണക്കടത്തും മയക്ക് മരുന്നും കച്ചവടമാക്കി നേതാവിൻ മക്കൾ. ലൈഫ് മിഷനും സ്പ്രിംഗ്ലർ തുടങ്ങി സർവത്ര അഴിമതി കൊടികുത്തി വാണു. നാടിന്റെ നന്മയ്ക്കായി നൽകണം ഒരു വോട്ട്. ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ. ചിലവിൽ കട്ട് മുടിക്കാൻ മന്ത്രിയും MLA ആയി കുബേരർ. മാർക്ക് ദാനവും സ്വർണ്ണക്കടത്തും തൊഴിലാക്കി വെല്ലുവിളിച്ച ജലീലും. കുന്ന് നിരത്തി പാർക്ക് പണിത അൻവർ മുതലാളി MLA ആയി. മാനവ ജീവനും വിലയില്ല ഇവിടെ, വോട്ട് കൊണ്ടെങ്കിലും പ്രതിഷേധം വേണ്ടേ. UDF ചിഹ്നത്തിൽ നൽകണം ഒരു വോട്ട്. ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം